വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം നടന്നു എന്നുള്ള സത്യമാണ്. പക്ഷെ ഞാൻ ഇത്രയും നേരം പുറത്തേക്ക് വരാതിരുന്നതും മറ്റു കാരണങ്ങളുകൊണ്ടൊന്നല്ല. പോലീസിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഒരു ഡീറ്റെയിൽസും തൽക്കാലം പുറത്തുവിടണ്ട. കാരണം ഇന്ന് വൈകിട്ടത്തുള്ളിൽ തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളവരെ പിടിക്കാനാവുമെന്ന് 100% ഉറപ്പ് എല്ലാ വശത്തും കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കം എല്ലാവരും വിളിച്ചിരുന്നു, ഉമ്മൻചാണ്ടി സാറടക്കം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. തീരുമാനങ്ങൾ വൈകുന്നേരത്തിൽ തന്നെ കൃത്യമായിട്ടൊരവസ്ഥയിലേക്ക് എത്തും. ഏതായാലും ഭാവന അവൾ ശാരീരികമായും മാനസികമായിട്ടൊക്കെ ഇപ്പോൾ നോർമലായിട്ടുണ്ട്. അവരിവിടെ ഇല്ല. അവൾ തൽക്കാലം റെസ്റ്റ് എടുക്കുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ ഉറങ്ങിയിട്ടില്ല. മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ശരിക്കും ബുദ്ധിമുട്ടിപ്പോയ ഒരു ദിവസമായിരുന്നു. എന്താണ് സംഭവിച്ചത്? ഒന്നും പറയരുത് എന്നുള്ള തൽക്കാലം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഏതാനും 1-2 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ആളെ കയ്യിൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഞാനത് നിങ്ങൾ കുട്ടികൾക്ക് ചോദിച്ചാലും എനിക്ക് പറയാനുള്ളത്. താങ്കളുടെ മുൻ ഡ്രൈവറും ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് ഒരു പരാതിയുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇന്ന് വൈകുന്നേരത്തിൽ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഞാൻ വൈകിട്ട് തന്നെ ഞാൻ ഇപ്പോൾ ഒരു പ്രതിയെ പിടിച്ചിട്ടുണ്ട്. ഓൾറെഡി തന്നെ ഒരു പ്രതിയെ പിടിച്ചിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങൾ പിടിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. കൂടുതൽ തന്നെ ചോദിക്കേണ്ട, എൻ്റെ അടുത്ത് പറയരുതെന്ന് പ്രത്യേകം ഇൻസ്ട്രക്ട് ചെയ്തു. ഒരു കാരണവശാലും പറയരുത്. ഇപ്പോൾ തന്നെ എന്തോ ഡീറ്റെയിൽസ് കിട്ടിയത് ഇവിടെ നിന്ന് പോയിട്ടുള്ളതാണെന്ന് കരുതിയിട്ട് എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. എന്താണ് അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കില്ലേ, നമുക്ക് ഏറ്റവും അടുത്ത് കയ്യിൽ കിട്ടി എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ഒരു കാരണവശാലും ഒന്നും പറയാറുണ്ട്. നമുക്കൊരു നല്ല റിസൾട്ടാണ് വേണ്ടത്. എല്ലാവർക്കും വേണ്ടത് ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടും സഹകരിക്കേണ്ടത് നിങ്ങളുടെയും എൻ്റെയും എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് സിനിമാ രംഗത്ത് എന്തെങ്കിലും കുടിപ്പടയാണ് ഞാൻ കൂടുതലൊന്നും